ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ചെറുപഴവും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയിട്ട് വരാം. അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഷുഗറും കൂടി ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി ചൂടുള്ളതും തണുത്തതായിട്ടുള്ള വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ചെറിയ ചൂടുള്ള വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതൊരു 10 മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ മാറ്റി വെക്കണം. ഇനി ഒരു ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ അളവ് ഞാൻ പറയാത്തത്, പലർക്കും ഉപ്പിൻ്റെ ടേസ്റ്റ് പല വിധത്തിലായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പൊടികളായിട്ടൊന്ന് ഉപ്പ് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈസ്റ്റിൻ്റെ മിക്സ് വെച്ചിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കാൻ പോണത്. അപ്പോൾ കുറച്ചായി ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കുഴച്ചെടുക്കുന്ന ടൈമിൽ വെള്ളം ഇത് പോരാ കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചെറിയ ചൂടുള്ള വെള്ളം വെച്ചിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇത് ഒരു ചപ്പാത്തി മാവിനേക്കാൾ കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് വേണം. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ട് 2 മണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കായിട്ടൊരു 4 പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. പഴത്തിൻ്റെ അളവൊക്കെ നമ്മൾ എടുക്കുന്ന മാവിൻ്റെ അളവിനനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. നമ്മളിപ്പോൾ 2 കപ്പിൽ കൂടുതൽ മാവൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 4 പഴമൊന്നും പോരാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാവാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ പഴമൊക്കെ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് ചിരവിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ, കുറവ് വേണോ കൂടുതൽ വേണോ എന്നൊക്കെ, ഒന്നും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം, പക്ഷെ പഴത്തിൻ്റെ കൂടെ എപ്പോഴും ശർക്കര ആയിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു പീസ് ശർക്കരയും ഇതുപോലെ ഒരു പീസിൻ്റെ ഒരു ഹാഫും കൂടിയാണ് ഞാൻ ശർക്കര മധുരത്തിനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഒരു നിർബന്ധമല്ല ചേർക്കണം എന്നുള്ളത്. എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഴമൊക്കെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മാവ് എന്തായിട്ടുണ്ട് എന്ന് നോക്കാം. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് പഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതിന്ന് മാവ് എടുത്തിട്ട് ഞാൻ ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. കയ്യിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ പരത്തി കൊടുക്കണം. അപ്പോൾ ഈ സൈഡ്സൊക്കെ ഇങ്ങനെ വലിച്ചാൽ നമുക്ക് നീണ്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ സൈഡ്സ് ഇതുപോലെ നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ പൂവടയൊക്കെ ചെയ്യുന്ന പോലെ ഇതുപോലെ ചെയ്യാം. അപ്പോൾ സൈഡ്സ് വലിക്കാതെ നമ്മളിത് ഫില്ലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പഴത്തിന് ഒരു തരം ഒരു വഴുവഴുപ്പല്ലേ. അപ്പോൾ നമ്മളെ മാവിലതായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് സൈഡ്സ് വലിച്ചിട്ട് അതിൽ ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ പൂവട ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മാവ് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഈസ്റ്റ് ചേർത്തത് കൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ വലിച്ചാൽ നീട്ടിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ പൂവട ചെയ്യണ പോലെ എന്ന് പറഞ്ഞില്ല, ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ റോൾ ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ബോൾസ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പഴത്തിൻ്റെ വഴുവഴുപ്പ് കാരണമാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഓയിൽ ചൂടാക്കിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് ബ്രൗൺ കളർ ആവുകയും ചെയ്യും, ഉള്ളൊട്ടും കുക്കാവില്ല. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. ഇനി ബാക്കിയുള്ള സ്നാക്സും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. സ്നാക്സ് മുഴുവനായിട്ടും ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതുണ്ടാവുക. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു പഴത്തിൻ്റെ ഇതുപോലെ ശർക്കരയുടെ ഒക്കെ ഒരു ജ്യൂസി ആയിട്ടുള്ളൊരു ടെക്സ്ചർ ആയിരിക്കും ഉള്ളിൽ നമുക്ക് കിട്ടുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും ചാനലിൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.